ഹലോ, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ സ്നാക്ക് ആയിട്ടോ ഉപയോഗിക്കാവുന്ന വോഫൽസ് ആണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് ഇതുപോലെയുള്ള ഒരു വോഫൽ അയൺ നമുക്ക് ആവശ്യമാണ്. ഇനി ഇതിന് വേണ്ട സാധനങ്ങൾ കാണിച്ചു തരാം. ഇതിന് വേണ്ട സാധനങ്ങൾ 2 കപ്പ് മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 ടീസ്പൂൺ ഹാഫ് ടീസ്പൂൺ മതി ബേക്കിംഗ് സോഡ, ഹാഫ് ടീസ്പൂൺ സോൾട്ട്, പിന്നെ നമുക്ക് 1.5 ടീസ്പൂൺ ഈസ്റ്റ് ആവശ്യമാണ്, വാനില എസെൻസ്, മെൽറ്റഡ് ബട്ടറാണിത്, അതൊരു 1/2 കപ്പ്. അതിൽ കുറച്ചായാലും മതി, ഓയിലായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഷുഗർ വേണം, പിന്നെ കോൺഫ്ലോർ വേണം, മുട്ട 2 മുട്ട വേണം, മിൽക്ക് 1.25 കപ്പ് ആവശ്യമാണ്. ആദ്യമായിട്ട് 1.5 ടീസ്പൂൺ ഈസ്റ്റ് ഇളം ചൂടുവെള്ളത്തിലേക്ക് ഇടുക. ഇതിൽ നിന്ന് കുറച്ച് ഷുഗർ ഇതിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. 20 മിനിറ്റ്സിന് ശേഷം നമുക്ക് നമ്മുടെ ബാറ്റർ ഉണ്ടാക്കാൻ തുടങ്ങാം. ഈസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇതിനായിട്ട് 2 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, സോൾട്ട്, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇനി വെറ്റ് ഇൻഗ്രീഡിയൻസ് നമുക്ക് മിക്സ് ചെയ്യാൻ തുടങ്ങാം. ഇങ്ങനെ ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഹാൻഡ് മിക്സർ വെച്ചിട്ടോ നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഈ മുട്ട ഇങ്ങനെ ഇടുന്നു. ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ചായിട്ട് ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതൊരു 1 മണിക്കൂർ നമുക്ക് പൊങ്ങാനായിട്ട് വെക്കണം, അല്ലെങ്കിൽ തലേദിവസം നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്തു വെച്ചാലും മതി. അപ്പോൾ രാവിലെ നമുക്ക് നേരെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് വോഫേഴ്സ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ആദ്യം ഓയിൽ നല്ലോണം ബ്രഷ് ചെയ്ത് കൊടുക്കുക.
ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം, ഈ വോഫൽ അയൺ നല്ല ചൂടായിരിക്കണം, അല്ലെങ്കിൽ അത് വിട്ടുപോരാൻ നല്ല പ്രയാസമായിരിക്കും. നന്നായി ചൂടായതിനു ശേഷം മാത്രമേ ഉണ്ടാക്കാൻ തുടങ്ങാവൂ. പിന്നെ ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗവും ഫില്ല് ചെയ്യാൻ പാകത്തിന് അതെല്ലാം ഒഴിച്ച് ഫില്ല് ചെയ്യുക. ഇനി ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം. ഒരു 7 മിനിറ്റ്സ് ആയിട്ടുണ്ട്, നോക്കാം. ആ ഇത് ബ്രൗൺ ആയി കഴിഞ്ഞു. കാണാൻ നല്ല ക്രിസ്പിയാണ്, ഔട്ട്സൈഡിൽ നല്ല ക്രിസ്പിയും അകത്ത് സോഫ്റ്റും ആയിരിക്കും. ഇതാണ് അതിൻ്റെ ടെക്സ്ചർ. ഇനി നമുക്ക് ടോപ്പിംഗ് ചെയ്യാം. ടോപ്പിംഗ് ചെയ്യാനായിട്ട് പല രീതിയിൽ ടോപ്പിംഗ് ചെയ്യാം. ചോക്ലേറ്റ് സിറപ്പോ ന്യൂട്ടെല്ലയോ അല്ലെങ്കിൽ ഹണി ജാം, ഐസ്ക്രീം, വിപ്ഡ് ക്രീം, ഇങ്ങനെ എന്തെങ്കിലും വെച്ച് നമുക്ക് ടോപ്പിംഗ് ചെയ്യാം. ഞാനിപ്പം ഹണി വെച്ച് ടോപ്പിംഗ് ചെയ്ത് കാണിക്കാം. മേപ്പിൾ സിറപ്പാണ് ഏറ്റവും നല്ലത്. ചോക്ലേറ്റ് സിറപ്പ് വെച്ചിട്ട് ഓർണം ചെയ്യാം. പഞ്ചസാര പൊടിച്ച് നമുക്ക് വേണമെങ്കിലും തട്ടിക്കൊടുക്കാം. വാഫൽസ് റെഡി.